നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഡിഫറൻഷ്യൽ ഇക്വേഷൻസിനെ കുറിച്ചായിരുന്നു. അതിലടുത്തായിട്ട് പഠിക്കാൻ പോകുന്നത് ക്ലാസിഫിക്കേഷനോ ഡിഫറൻഷ്യൽ ഇക്വേഷനാണ്. അതിൽ ഫസ്റ്റ് വരുന്നത് ഓർഡിനറി ആൻഡ് പാർഷ്യൽ ഡിഫറൻഷ്യൽ ഇക്വേഷൻസ്. അപ്പോൾ എന്തിനെയാണ് ഓർഡിനറി ആൻഡ് അതുപോലെ തന്നെ പാർഷ്യൽ ഡിഫറൻഷ്യൽ ഇക്വേഷൻ എന്നിങ്ങനെ എങ്ങനെയാണ് ഡിഫറൻഷ്യൽ ഇക്വേഷനെ ക്ലാസിഫൈ ചെയ്തിട്ടുള്ളത് എന്ന് നമുക്ക് നോക്കാം, എന്തിൻ്റെ ബേസിലാണ് എന്ന്. അപ്പോൾ എ ഡിഫറൻഷ്യൽ ഇക്വേഷൻ ഇൻവോൾവിങ് എ സിംഗിൾ ഇൻഡിപെൻഡൻറ്റ് വേരിയബിൾ, സിംഗിൾ ഇൻഡിപെൻഡൻറ്റ് വേരിയബിൾ ആൻഡ് ഹെൻസ് ഓൺലി ഓർഡിനറി ഡെറിവേറ്റീവ്സ് ഈസ് കോൾഡ് ഓർഡിനറി ഡിഫറൻഷ്യൽ ഇക്വേഷൻ. അതായത് ഒരു ഇക്വേഷനിൽ ഒരു സിംഗിൾ ഇൻഡിപെൻഡൻറ്റ് വേരിയബിൾ മാത്രമാണ് ഉള്ളത് എങ്കിൽ അതുകൊണ്ട് തന്നെ അതിൽ ഒരേ ഒരു ഓർഡിനറി ഡെറിവേറ്റീവ് മാത്രമാണ് ആ ഒരു ഇക്വേഷനിൽ ഉള്ളതെങ്കിൽ അതിനെ നമുക്ക് ഓർഡിനറി ഡിഫറൻഷ്യൽ ഇക്വേഷൻ എന്ന് വിളിക്കാം, ഒ ഡി ഇ എന്ന് വിളിക്കാം. അപ്പോൾ അതിനെ ഇങ്ങനെ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലായിട്ടുണ്ടാവില്ല. അപ്പോൾ ഒരു എക്സാമ്പിൾ നോക്കാം. അതായത് വൈ സ്ക്വയർ പ്ലസ് എക്സ് ഇൻറ്റു ഡി സ്ക്വയർ വൈ ബൈ ഡി എക്സ് സ്ക്വയർ പ്ലസ് ടു വൈ ഇൻറ്റു ഡി വൈ ബൈ ഡി എക്സ് ഓൾസോ ഈക്വൽ ടു 7 എന്നൊരു ഡിഫറൻഷ്യൽ ഇക്വേഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഡിഫറൻഷ്യൽ ഇക്വേഷനിൽ എന്തുണ്ട്? ഡി സ്ക്വയർ വൈ ബൈ ഡി എക്സ് സ്ക്വയർ ഡെറിവേറ്റീവ് ഫോമാണ്. അതുപോലെ ഡി വൈ ബൈ ഡി എക്സ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഈ ഒരു ഡി വൈ ബൈ ഡി എക്സിൻ്റെ ഡെറിവേറ്റീവ് അല്ലാതെ മറ്റേതെങ്കിലും ഡെറിവേറ്റീവ് ഉണ്ടോ? ഇപ്പോൾ ഡി എക്സ് ബൈ ഡി ടി അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ടേം വിടുന്നുണ്ടോ? ഏതെങ്കിലും ഒരു ഡിപ്പെൻഡൻ്റ് വേരിയബിൾ ഇവിടെ, മറ്റേതെങ്കിലും ഒരു ഇൻഡിപെൻഡൻറ്റ് വേരിയബിൾ ഇവിടെ കാണുന്നു. ഈ ഒരു വൈ അല്ലാതെ, വൈയും എക്സും അല്ലാതെ ഏതെങ്കിലും കാണുന്നുണ്ടോ? ഇല്ല. അതുകൊണ്ട് തന്നെ ഇതെന്താണ്? ഓർഡിനറി ഡിഫറൻഷ്യൽ ഇക്വേഷനാണ്. അടുത്തൊരു എക്സാമ്പിൾ കൂടി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പോൾ ഇവിടെ വൈ ഇൻറ്റു ഡി വൈ ബൈ ഡി ടി, ഡി വൈ ബൈ ഡി ടി ഇവിടെ സ്ക്വയറാണ്, ഇവിടെ എന്താണ് ഫസ്റ്റ് ഡെറിവേറ്റീവാണ്, ഇത് സെക്കൻഡ് ഡെറിവേറ്റീവാണ്. അപ്പോൾ ഈ കേസിലും എന്തുതന്നെയാണ്? ഈ ഒരു ഡി വൈ ബൈ ഡി ടി അല്ലാതെ വേറെ ഒരു ഇൻഡിപെൻഡൻറ്റ് വേരിയബിളും ഇതിൽ വന്ന്, ഈ ഒരു ഡി ടി അല്ലാതെ വേറെ ഒരു ഇൻഡിപെൻഡൻറ്റ് വേരിയബിളും ഇതിലില്ല. ഈ ഒരു ഇതിലാണെങ്കിലോ എക്സ് അല്ലാതെ ഒരു ഇൻഡിപെൻഡൻറ്റ് വേരിയബിളും ഇതിലില്ല. അടുത്ത കേസ് നോക്കുകയാണെങ്കിലും അതുതന്നെയാണ്, ഇതിൽ ഡി വൈ ബൈ ഡി എക്സ് അല്ലാതെ മറ്റൊരു ടേമും ഇതിലില്ല. കൂടാതെ അടുത്തതായിട്ട് നോക്കുകയാണെങ്കിൽ ഇതിലും അങ്ങനെ തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇതെല്ലാം ഓർഡിനറി ഡിഫറൻഷ്യൽ ഇക്വേഷൻസിന് എക്സാമ്പിളാണ്. അപ്പോൾ അത് മനസ്സിലായിക്കഴിഞ്ഞു. അടുത്തതായിട്ട് പാർഷ്യൽ ഡിഫറൻഷ്യൽ ഇക്വേഷൻ. എന്താണ് പാർഷ്യൽ ഡിഫറൻഷ്യൽ ഇക്വേഷൻ? എ ഡിഫറൻഷ്യൽ ഇക്വേഷൻ ഇൻവോൾവിങ് മോർ ദാൻ വൺ ഇൻഡിപെൻഡൻറ്റ് വേരിയബിൾസ് ആൻഡ് ഹെൻസ് പാർഷ്യൽ ഡെറിവേറ്റീവ്സ് ഈസ് കോൾഡ് പാർഷ്യൽ ഡിഫറൻഷ്യൽ ഇക്വേഷൻസ്. അപ്പോൾ ഈ ഒരു ഓർഡിനറി ഡിഫറൻഷ്യൽ ഇക്വേഷൻ്റെ കേസിൽ ഓർഡിനറി ഡെറിവേറ്റീവ്സ് ആണ്. അതായത് ഡി വൈ ബൈ ഡി എക്സ്, ഡി എക്സ് സ്ക്വയർ ബൈ ഡി എക്സ്, ഡി വൈ ഡി സ്ക്വയർ വൈ ബൈ ഡി എക്സ് സ്ക്വയർ, ആ ഒരു ഓർഡിനറി ഡെറിവേറ്റീവ്സ് ആണ്. പക്ഷേ ഇതിലെന്താണ്? പാർഷ്യൽ ഡെറിവേറ്റീവ്സ് ആണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിൽ ഒന്നിൽ കൂടുതൽ ഇൻഡിപെൻഡൻറ്റ് വേരിയബിൾ കൂടി ഉണ്ടാകും. ഒന്നിൽ കൂടുതൽ ഇൻഡിപെൻഡൻറ്റ് വേരിയബിൾ ഉള്ള ആ ഒരു ഡിഫറൻഷ്യൽ ഇക്വേഷനെയാണ് അതിൻ്റെ പാർഷ്യൽ ഡെറിവേറ്റീവ്സ് ഇൻക്ലൂഡ് ചെയ്യുന്ന ആ ഒരു ഡിഫറൻഷ്യൽ ഇക്വേഷനെയാണ് പാർഷ്യൽ ഡിഫറൻഷ്യൽ ഇക്വേഷൻ എന്ന് പറയുന്നത്, പി ഡി ഇ. അതിന് എക്സാമ്പിൾ നോക്കാം. അപ്പോൾ ഈ ഒരു എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ ഇതിലെന്തൊക്കെയുണ്ട്? വൈ ഇൻറ്റു ഡോ യു ബൈ ഡോ എക്സ് മൈനസ് എക്സ് ഇൻറ്റു ഡോ യു ബൈ ഡോ വൈ മൈനസ് സെഡ് സ്ക്വയർ ഡോ യു ബൈ ഡോ സെഡ്. ഒരുപാട് ഇതൊക്കെ എന്താണ്? ഇപ്പോൾ ഇവിടെ ഈ കേസിൽ നോക്കുകയാണെങ്കിൽ എക്സ് ഒരു ഇൻഡിപെൻഡൻറ്റ് വേരിയബിളാണ്, ഈ ഇവിടെ വൈ, ഇവിടെ സെഡ്. അപ്പോൾ മൂന്ന് ഇൻഡിപെൻഡൻറ്റ് വേരിയബിൾസ് വരുന്നുണ്ട്, അതായത് ഒന്നിൽ കൂടുതൽ വരുന്നുണ്ട്. അതുകൊണ്ട് ഇതെന്താണ്? പാർഷ്യൽ ഡിഫറൻഷ്യൽ ഇക്വേഷനാണ്. അതുപോലെ തന്നെ ഇതിൽ യു എക്സ് എസ് യു വൈ വൈ പ്ലസ് യു സെഡ് സെഡ് ഇതിലൊക്കെ ഓരോന്നും എന്താണ് ഇങ്ങനെ തന്നു കഴിഞ്ഞാൽ അതെന്താണ് അതിൻ്റെ അർത്ഥം? ഡിഫറൻഷ്യൽ ഇക്വേഷനാണ്. ഇതൊക്കെ എക്സ് എക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡി യു ബൈ ഡി എക്സ്, ഡി വൈ ഇത് ഡി വൈ ബൈ ഡി എക്സ്, ഡി വൈ ബൈ ഡി വൈ, അതുപോലെ തന്നെ ഡി സെഡ് ബൈ ഡി സെഡ് എന്നൊക്കെ പറയുന്ന ആ ഒരു ടേം. അപ്പോൾ അതെല്ലാം എന്താണ്? പാർഷ്യൽ ഡിഫറൻഷ്യൽ ഇക്വേഷനാണ്. കൂടാതെ ഇവിടെ കൂടുതൽ രണ്ട് എക്സാമ്പിളുകൾ കൂടി കൊടുത്തിട്ടുണ്ട്. ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാകും പല പല വേരിയബിൾസ് മിക്സ് ചെയ്ത് വരുന്ന ഡിഫറൻഷ്യൽ ഇക്വേഷൻസ് ആണെങ്കിൽ, ഇൻഡിപെൻഡൻറ്റ് വേരിയബിൾസ് മിക്സ് ചെയ്ത് വരുന്നുണ്ടെങ്കിൽ അത് എന്താണ്? പാർഷ്യലാണ്. നേരെ മറിച്ച് ഒരു ഇൻഡിപെൻഡൻറ്റ് വേരിയബിൾ മാത്രമാണ്, വൈ അല്ലാതെ ഒരു ഇൻഡിപെൻഡൻ്റ് വേരിയബിൾ മാത്രമാണ് ഇതിൽ, ഇവിടെ എക്സ് മാത്രമാണ്, ഇവിടെ ടി മാത്രമാണ്, അങ്ങനെ മാത്രം വരുന്ന കേസിലാണ് എന്ത്? ഓർഡിനറി ഡിഫറൻഷ്യൽ ഇക്വേഷൻ. അല്ലാത്ത കേസിൽ പാർഷ്യൽ ഡിഫറൻഷ്യൽ ഇക്വേഷൻ. ഓക്കെ, അതുപോലെ തന്നെ ചെറിയൊരു നോട്ടാണ്, എല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കും, എങ്കിലും ഇവിടെ ജസ്റ്റ് നമ്മുടെ ബുക്കിലൊന്ന് കൊടുത്തിട്ടുണ്ട് ചെറിയൊരു നോട്ട്. അതായത്
ഇപ്പോൾ ഡിഫറൻഷ്യൽ ഇക്വേഷനെ നമ്മൾ റെപ്രസെൻ്റ് ചെയ്യുന്നതിനെ കുറിച്ചാണ്. അതായത് നമ്മൾ എങ്ങനെ യൂസ് ഇപ്പോൾ ഈ ഒരു ഇക്വേഷനിൽ നമ്മൾ പറഞ്ഞു ഡി വൈ ബൈ ഡി എക്സ്, ഡി എക്സ്, ഡി സ്ക്വയർ വൈ ബൈ ഡി എക്സ് സ്ക്വയർ, അങ്ങനെ അതുപോലെ തന്നെ ഡി ക്യൂബ് വൈ ബൈ ഡി എക്സ് ക്യൂബ്, അങ്ങനെയൊക്കെ ആ ഒരു ഡിഫറൻഷ്യൽ ഇക്വേഷൻസ് വരുന്ന ആ ഒരു നൊട്ടേഷനെ, അങ്ങനെയാണ് നമ്മൾ ഡെറിവേറ്റീവ്സിന്, ഓർഡിനറി ഡെറിവേറ്റീവ്സിനെ നമ്മൾ എന്ത് ചെയ്യുന്നത്, എഴുതാറുള്ളത്. ആ ഒരു അതിനെ എന്താണ് പറയുന്നത്, ലെബ്നീസ് നൊട്ടേഷൻ എന്നാണ്, ലെബ്നീസ് നൊട്ടേഷൻ എന്നാണ് ഇതിനെ പറയുന്നത്. അത് അപ്പോൾ ഈ ഒരു നോട്ട് നന്നായിട്ട് ഓർത്ത് വെക്കാം, നമുക്ക് പലയിടത്തും യൂസ്ഫുൾ ആകും. അതായത് ഈ ഒരു ഡി വൈ ബൈ ഡി എക്സ്, ഡി ഈ ഒരു നൊട്ടേഷനെ ലെബ്നീസ് ലെബ്നീസ് നൊട്ടേഷൻ എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ മറ്റൊരു തരത്തിൽ ഡെറിവേറ്റീവുകൾ നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, എഴുതാറുണ്ട്. അതായത് വൈ ഡാഷ്, വൈ ഡബിൾ ഡാഷ്, വൈ ട്രിപ്പിൾ ഡാഷ്, അങ്ങനെ എത്ര ഡെറിവേറ്റീവാണോ ആ ഒരു പവർ നമ്മളിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ മൂന്ന് വരയിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു മുകളിൽ ലൈൻ ഇട്ടുകൊണ്ട് നമ്മൾ നൊട്ടേഷൻ കൊടുക്കാറുണ്ട്. അതിന് പ്രൈം നൊട്ടേഷൻ എന്നാണ് അതിനെ പറയുന്നത്. ഓക്കെ, പ്രൈം നൊട്ടേഷൻ. അപ്പോൾ ലെബനീസ് നൊട്ടേഷനും പ്രൈം നൊട്ടേഷനും വേർതിരിച്ച് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, അതുപോലെ തന്നെ പ്രൈം നൊട്ടേഷനിൽ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ വൺ ടു ത്രീ, ഈ ഒരു ത്രീ ലൈന് കഴിഞ്ഞാൽ ത്രീ വൈ വൈ ഡാഷ് വൈ ഡബിൾ ഡാഷ് വൈ ട്രിപ്പിൾ ഡാഷ് കഴിഞ്ഞാൽ പിന്നീടുള്ള നമുക്കിങ്ങനെ ഓരോ വര ഇട്ടിട്ട് പോകാൻ കഴിയില്ല. കാരണം ഇപ്പോൾ വലിയ ഒരു നൂറൊക്കെയാണ് എന്ന കേസിൽ, അല്ലെങ്കിൽ വൈ റേസ് ടു ടെൻ അല്ലെങ്കിൽ ഈ ട്വൻ്റി എന്നൊക്കെ ആകുന്ന കേസിൽ നമുക്ക് അതൊക്കെ വരയിട്ട് പോകാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു മൂന്നെണ്ണത്തിൻ്റെ കേസിൽ മാത്രമാണ് പ്രൈം നൊട്ടേഷൻ വരുന്നത്. അത് കഴിഞ്ഞാൽ ബ്രാക്കറ്റിൽ ഇങ്ങനെ എന്താണ് എത്രയാണോ എന്നുള്ളത് ഈ ഒരു ബ്രാക്കറ്റിൽ മുകളിലായിട്ട് ഇങ്ങനെ കൊടുക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇവിടെ നാലാവുന്ന കേസ് മുതൽ അങ്ങനെയാണ് ഇങ്ങനെ വൈ റേസ് ടു ഫോർ എന്ന് കൊടുത്തിട്ടുണ്ട്, അങ്ങനെയാണ് റെപ്രസെൻ്റ് ചെയ്യുക. ഓക്കെ, അടുത്തതായിട്ട് ചെറിയൊരു ടോപ്പിക്കാണ്, അതായത് സിസ്റ്റം ഓഫ് ഡിഫറൻഷ്യൽ ഇക്വേഷൻസ്. ഡിഫറൻഷ്യൽ ഇക്വേഷൻ്റെ സിസ്റ്റം എന്ന് പറഞ്ഞാൽ ഇത് മറ്റൊരു തരം ക്ലാസിഫിക്കേഷനാണ്. അതായത് ഒരു സിംഗിൾ ഫംഗ്ഷനാണ് നമുക്ക് എന്ത് ചെയ്യേണ്ടത്, ഡിറ്റർമിൻ ചെയ്യേണ്ടത്. ദെൻ ദ വൺ ഇക്വേഷൻ ഈസ് സഫിഷ്യൻറ്റ്. അപ്പോൾ ഒരു തരം ടു ഓർ മോർ അൺനോൺ ഫംഗ്ഷൻസ്, അപ്പോൾ ഒന്നിൽ കൂടുതൽ അൺനോൺ ഫംഗ്ഷൻസ് ഉണ്ടാവുക. അപ്പോൾ എന്ത് ചെയ്യണം, നമുക്ക് എന്ത് ആവശ്യം വരും, അതിൻ്റെ ആൻസർ അല്ലെങ്കിൽ ആ ഒരു ഇക്വേഷനെ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ഒരുപാട് സിസ്റ്റം ഓഫ് ഇക്വേഷൻ ആവശ്യം വരും. അതുകൊണ്ട് തന്നെ അത്തരം ഡിഫറൻഷ്യൽ ഇക്വേഷൻസിന് സിസ്റ്റം ഓഫ് ഓർഡിനറി ഡിഫറൻഷ്യൽ ഇക്വേഷന് അതിലെന്തുണ്ടാവും, ഇൻവോൾവിങ് ടു അൺനോൺ ഫങ്ഷൻസ് ആൻഡ് ഇൻവോൾവിങ് ത്രീ അൺനോൺ ഫങ്ഷൻസ് ആണ് താഴെ കൊടുത്തിട്ടുള്ളത്. അതായത് അൺനോൺ ഫങ്ഷൻസ്, ഒന്നിൽ കൂടുതൽ അൺനോൺ ഫങ്ഷൻസ് വരുന്ന ഈ ഒരു ഡിഫറൻഷ്യൽ ഇക്വേഷൻ്റെ സെറ്റിനെയാണ് സിസ്റ്റം ഓഫ് ഡിഫറൻഷ്യൽ ഇക്വേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ രണ്ടണ്ണം അൺനോൺ ഫങ്ഷനും മൂന്നെണ്ണവും വരുന്നതിൻ്റെ എക്സാമ്പിൾ കൊടുത്തിട്ടുണ്ട്. രണ്ടെണ്ണം ആവുന്ന കേസിൽ ഡി എക്സ് ബൈ ഡി ടിയും ഡി വൈ ബൈ ഡി ടിയും ഉള്ള ഒരു എക്സാമ്പിൾ, അതുപോലെ തന്നെ ഇതിൻ്റെ മൈനസ് വരുന്ന മറ്റൊരു കേസ് എക്സാമ്പിൾ. ഇതെന്താണ്, സിസ്റ്റം ഓഫ് ഡിഫറൻഷ്യൽ ഇക്വേഷനാണ്. അതുപോലെ ഇതിൽ രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ ഇതിൽ എത്രയാണ് അൺനോൺ വേരിയബിൾ എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൽ എത്രയാണ്, ഡി എക്സ് ബൈ ഡി ടി ഒന്നാണ്, ഡി വൈ ബൈ ഡി ടി ഒന്നാണ്. അപ്പോൾ ഇതിൽ രണ്ട് അൺനോൺ ഫങ്ഷൻസ് ഉണ്ട്, വേരിയബിൾസ് അല്ല ഫങ്ഷൻസ്. അതുപോലെ മൂന്നെണ്ണത്തിൻ്റെ കേസിൽ ഇവിടെ ഡി എക്സ് ബൈ ഡി ടി ഒരു ഫംഗ്ഷൻ, ഡി വൈ ബൈ ഡി ടി ഒരു ഫംഗ്ഷൻ, ഡി സെഡ് ബൈ ഡി ടി ഒരു ഫംഗ്ഷൻ, അങ്ങനെ മൂന്നെണ്ണം വരുന്ന കേസാണ് ഈ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ആ ഒരു ടോപ്പിക്കും കഴിഞ്ഞു. അടുത്തതായിട്ട് പഠിക്കാനുള്ളത് ഓർഡർ ആൻഡ് ഡിഗ്രി ഓഫ് ഡിഫറൻഷ്യൽ ഇക്വേഷൻ. ഇത് ഒരുപാട് പേർക്ക് അറിയുന്നതായിരിക്കും ഈ ഒരു ടോപ്പിക്. അതായത് ഡിഫറൻഷ്യൽ ഇക്വേഷൻ്റെ ഓർഡർ എങ്ങനെ കാണാം, ഡിഗ്രി എങ്ങനെ കാണാം എന്നുള്ളതൊക്കെ. ഇതൊക്കെ ഫസ്റ്റ് സെമ്മിലോ സെക്കൻഡ് സെമ്മിലോ ആയിട്ട് കോംപ്ലിമെൻ്ററി സ്റ്റാറ്റിയിലായിട്ട് മാത്തമാറ്റിക്കൽ എക്കണോമിക്സിലൊക്കെ ഈ ഒരു ടോപ്പിക്ക് പഠിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഡിഫറൻഷ്യൽ ഇക്വേഷൻ്റെ ഓർഡർ എന്ന് പറഞ്ഞാൽ ഇറ്റ് ഈസ് ദ ഓർഡർ ഓഫ് ഹയസ്റ്റ് ഡെറിവേറ്റീവ് ഒക്യൂറിങ് ഇൻ ദ ഇക്വേഷൻ. അതായത് ഡിഫറൻഷ്യൽ ഇക്വേഷനിലുള്ള ഹയസ്റ്റ് ഡെറിവേറ്റീവിൻ്റെ പവറാണ് അതിന് ഓർഡറാണ്. ആ ഒരു ഹയസ്റ്റ് ഡെറിവേറ്റീവ് എത്ര, ഏത് ഡെറിവേറ്റീവാണോ ആ ഒരു ഡെറിവേറ്റീവിനെയാണ് ഡിഫറൻഷ്യൽ ഇക്വേഷൻ്റെ ഓർഡർ എന്ന് പറയുന്നത്. ആ ഒരു ഡിഫറൻഷ്യൽ ഇക്വേഷൻ്റെ ഹയസ്റ്റ് ഡെറിവേറ്റീവിൻ്റെ അതിൻ്റെ ഡിഗ്രി പവറിനെയാണ് എന്തെന്ന് പറയുന്നത്, ഡിഗ്രി എന്ന് പറയുന്നത്. ഓക്കെ,
അപ്പോൾ ഒരു എക്സാമ്പിൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ഓർഡറും ഡിഗ്രിയും കാണുന്നൊരു എക്സാമ്പിൾ നോക്കാം. അപ്പോൾ താഴെ ഒരു എക്സാമ്പിൾ കൊടുത്തിട്ടുണ്ട്. 2x പ്ലസ് 3y ഇൻറ്റു ഡി വൈ ബൈ ഡി എക്സ് പ്ലസ് 7x സ്ക്വയർ മൈനസ് 8y ഈക്വൾ ടു 0 ഈസ് ഫസ്റ്റ് ഓർഡർ എന്ന് കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ഓർഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഇതിൽ ഹയസ്റ്റ് ഡെറിവേറ്റീവ് ആണ് നോക്കേണ്ടത്. ഹയസ്റ്റ് ഡെറിവേറ്റീവ് എന്ന് ഡെറിവേറ്റീവ് എന്ന് പറഞ്ഞാൽ എന്താണ്, ഡി വൈ ബൈ ഡി എക്സ്. അപ്പോൾ ഡി സ്ക്വയർ വൈ ബൈ ഡി എക്സ്, അതുപോലെ ഡി ക്യൂബ് വൈ ബൈ ഡി എക്സ് ക്യൂബ്, അങ്ങനെയൊക്കെ വരുന്ന കേസ് ഉണ്ടാവും. അപ്പോൾ ഇതിൽ ഏതാണ് ഡി വൈ ബൈ ഡി എക്സ്, ഏതാണ്, ഒറ്റ ഒന്ന് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ പവർ എന്താണ്, ഈ ഒരു ഇതിൻ്റെ ഡിഫറൻഷ്യൽ ഇക്വേഷൻ്റെ ഓർഡർ എന്താണ്, ഹയസ്റ്റ് ഡെറിവേറ്റീവിൻ്റെ ഓർഡറാണ് നമുക്ക്. ഇതിൻ്റെ ഓർഡർ എന്താണ്, ഇത് ഡി വൈ ബൈ ഡി എക്സ് ഫസ്റ്റ് ഓർഡർ അല്ലേ, അതുകൊണ്ട് തന്നെ അതിൻ്റെ ഫസ്റ്റ് ഇറ്റ് ഈസ് എ ഫസ്റ്റ് ഓർഡർ ഡിഫറൻഷ്യൽ ഇക്വേഷൻ. ഇനി അതിൻ്റെ പവറാണ് നോക്കേണ്ടത്. ഇതിൻ്റെ പവർ എത്രയാണ്, 1 തന്നെയാണ്. അതുകൊണ്ട് ഇതെന്താണ്, ഫസ്റ്റ് ഡിഗ്രിയുമാണ്. ഓക്കെ, അപ്പോൾ ഡിഗ്രിയും ഓർഡറും ഇതിൻ്റെ ഫസ്റ്റാണ്. മറ്റൊരു എക്സാമ്പിൾ നോക്കാം. ഒരുപാട് എക്സാമ്പിളുകൾ ടെക്സ്റ്റിൽ കൊടുത്തിട്ടുണ്ട്, അതൊക്കെ നന്നായിട്ട് നോക്കിയിട്ട് പഠിക്കുക. എന്തായാലും ഈ ഒരു ഓർഡർ ഡിഗ്രി കാണുന്ന ക്വസ്റ്റ്യൻ എന്തായിരിക്കും, ഷുവർ ആയിരിക്കും. ഒരു 1 മാർക്കിനോ അല്ലെങ്കിൽ എം സി ക്യു വഴിയെങ്കിലും ചോദിക്കാതിരിക്കില്ല. അപ്പോൾ ഇപ്പോൾ ഈ ഒരു എക്സാമ്പിൾ നോക്കാം, 4th എക്സാമ്പിൾ നോക്കാം. അപ്പോൾ അതിൽ എന്താണ്, ഡി ക്യൂബ് വൈ ബൈ ഡി എക്സ് ക്യൂബ് പ്ലസ് 3 ഇൻറ്റു ഡി സ്ക്വയർ വൈ ബൈ ഡി എക്സ് സ്ക്വയർ പ്ലസ് 3 ഇൻറ്റു ഡി വൈ ബൈ ഡി എക്സ് പ്ലസ് വൈ ഈക്വൾ ടു എക്സ്. അതിൻ്റെ ഓർഡർ എന്താണ്, ഹയസ്റ്റ് ഡെറിവേറ്റീവ് ആണ് അതിൻ്റെ ഓർഡർ. ഹയസ്റ്റ് ഡെറിവേറ്റീവ് ഇതിലേതാണ്, ഡി വൈ ബി ഡി എക്സിനേക്കാളാണ്, ഡി സ്ക്വയർ വൈ ബി ഡി സ്ക്വയറിൻ്റെ അതാണ് അതിൻ്റെ കൂടുതലായിട്ട് വരുന്ന ഹയസ്റ്റ് ഡെറിവേറ്റീവ് ഇതാണ്. ഇതിനേക്കാൾ ഹയസ്റ്റ് ഡെറിവേറ്റീവ് ആണ് എന്താ, ഡി ക്യൂബ് വൈ ബൈ ഡി എക്സ് ക്യൂബ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഡി ക്യൂബ് വൈ ബൈ ഡി എക്സ് ക്യൂബ് അല്ല, അതായത് ഓർഡർ എന്താണ്, 3 തേർഡ് ഓർഡറാണ്. ഫസ്റ്റും അല്ല, സെക്കൻഡും അല്ല, തേർഡ് ഓർഡറാണ്. അതാണ് ഹയസ്റ്റ് ഡെറിവേറ്റീവ് വരുന്നത്. അതിൻ്റെ പവറാണ് ഡിഗ്രി. ഇതിൻ്റെ പവർ എത്രയാണ്, 1. അതുകൊണ്ട് തന്നെ അതിൻ്റെ എന്താണ്, ഫസ്റ്റ് ഡിഗ്രിയാണ് വരുന്നത്. അപ്പോൾ ഈയൊരു ഓർഡർ ഡിഗ്രി കാണുന്ന കാര്യങ്ങൾ നന്നായിട്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തതായിട്ട് ലീനിയർ ആൻഡ് നോൺ ലീനിയർ ഡിഫറൻഷ്യൽ ഇക്വേഷൻ ആണ്, നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. താങ്ക് യു.